നമസ്കാരം, എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാവരിലേക്ക് നിങ്ങൾ ഈ വാർത്ത ഷെയർ ചെയ്യുവാൻ മറക്കാതിരിക്കുക. സൗജന്യ ഓണക്കിറ്റ് തീരുമാനമായി. സംസ്ഥാനത്ത് ഓണം സ്പെഷ്യൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ റേഷൻ കാർഡ് ഉടമകൾക്ക് ഈ വിലക്കയറ്റ സമയത്ത് ഏറെ ആശ്വാസമായിരുന്നു. സർക്കാർ ഓണക്കിറ്റ് അതിന് പിന്നാലെയാണ് ഇപ്പോൾ റേഷൻ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ ഈ ഒരു അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഷെയർ ചെയ്യുവാൻ മറക്കരുത്. ഓണക്കാല ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആനുകൂല്യമായിരുന്നു സ്പെഷ്യൽ അരി. അതോടൊപ്പം തന്നെ ഓണക്കിറ്റ്. ഓണക്കിറ്റ് വിതരണത്തിൽ തീരുമാനമായി. സംസ്ഥാനത്തെ 5,87,000 വരുന്ന മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കും അതുപോലെ തന്നെ സർക്കാർ അംഗീകൃത ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും ഓണക്കിറ്റ് ഇത്തവണ ലഭ്യമാകും. ക്ഷേമ സ്ഥാപനങ്ങളിലെ 4 അംഗങ്ങൾക്ക് 1 കിറ്റ് വീതമായിരിക്കും ലഭിക്കുക. കിറ്റിൽ 14 ഉൽപ്പന്നങ്ങൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. സാധനങ്ങൾ എന്തൊക്കെയെന്ന് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുന്നതേയുള്ളൂ. പിങ്ക് കാർഡ് ഉടമകളെ കൂടി ഈ ഒരു ഓണക്കിറ്റിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള ചർച്ചകൾ സർക്കാരിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്നാൽ തീരുമാനങ്ങൾ ഇതുവരെയായിട്ട് പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമായിട്ട് ഈ കിറ്റ് പരിമിതപ്പെടുത്തുമെന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിച്ച് അവർക്ക് കിറ്റ് ലഭ്യമാകില്ല എന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് സബ്സിഡി അതുപോലെ നോൺ സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ വാങ്ങുവാൻ സാധിക്കും. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സാധനങ്ങൾ സബ്സിഡി അതുപോലെ നോൺ സബ്സിഡി നിരക്കിൽ 13 സാധനങ്ങളാണ് ലഭ്യമാവുന്നത്. ഇനി അതുപോലെ തന്നെ മിക്ക സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും സാധനങ്ങൾ സ്റ്റോക്ക് ഇല്ല എന്നുള്ള പരാതികളും മറ്റൊരു പ്രതിസന്ധി ഇപ്പോൾ സൃഷ്ടിക്കുന്നുണ്ട്. സപ്ലൈകോ വിൽപ്പനശാലകളിൽ 10 ഓഗസ്റ്റോടെ അവശ്യ സാധനങ്ങൾ എത്തിക്കുമെന്ന് ഉറപ്പുവരുത്തുമെന്നും ഒക്കെ പറഞ്ഞ ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ വാക്ക് ഇപ്പോൾ പാഴ്വാക്കായിരിക്കുകയാണ്. 13 സബ്സിഡി സാധനങ്ങളിൽ പകുതി പോലും ഒരിടത്തും എത്തിയിട്ടില്ല എന്ന് തന്നെ പറയാം. മന്ത്രിയുടെ വാക്ക് വിശ്വസിച്ച് ഔട്ട്ലെറ്റുകളിൽ എത്തിയവർ ഒഴിഞ്ഞ സഞ്ചികളുമായിട്ട് മടങ്ങേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. ഈ മാസം 4 സബ്സിഡി അടക്കമുള്ള എല്ലാ സാധനങ്ങളും 10 ഓഗസ്റ്റോടെ വിതരണം ആരംഭിക്കുമെന്നും ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞത്. എന്നാൽ സംസ്ഥാനത്തെ മിക്ക സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും ജയ, മട്ടയരി അടക്കം 7 ഇനത്തോളം വരുന്ന സാധനങ്ങളില്ല എന്ന് തന്നെയാണ് വാങ്ങാനെത്തുന്നവർ പറയുന്നത്. സംസ്ഥാനത്തെ 99% ഔട്ട്ലെറ്റുകളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. ഈ മാസം 18 മുതൽ 28 വരെയാണ് സപ്ലൈകോയുടെ നേതൃത്വത്തിൽ ഓണം ഫെയറുകൾ ആരംഭിക്കുന്നത്. ഓണക്കാലം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ സാധനങ്ങൾ സംഭരിക്കാൻ സപ്ലൈകോയ്ക്ക് പണം ധനവകുപ്പ് നൽകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. നിലവിൽ 250 കോടി രൂപ അനുവദിച്ചെങ്കിലും ഇതിൽ 70 കോടി മാത്രമാണ് വിപണി ഇടപെടലിനായിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്. ഓണക്കാല വിപണി ഇടപെടലിന് ഈ തുക മതിയാകില്ലെന്ന് ഭക്ഷ്യവകുപ്പ് ധനവകുപ്പിനെ അറിയിച്ചെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഇനി കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഓണത്തിന് മുന്നോടിയായിട്ട് ഈ മാസം 18 തന്നെ മുഴുവൻ ഭക്ഷ്യധാന്യങ്ങളും സപ്ലൈകോയിൽ എത്തിക്കുമെന്ന് ഇപ്പോൾ ഭക്ഷ്യമന്ത്രി വീണ്ടും പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. സപ്ലൈകോയ്ക്ക് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് കിട്ടാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. കടം വാങ്ങിയോ വ്യാപാരികളോട് അവധി പറഞ്ഞോ ഓണം ഫെയറിലേക്കുള്ള സാധനങ്ങൾ എത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സബ്സിഡിയുള്ള ഭക്ഷ്യ സാധനങ്ങൾക്ക് സപ്ലൈകോ മാർക്കറ്റുകളിൽ വലിയ ക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. 8 വർഷമായി വില കൂടിയിട്ടില്ലെന്ന മുഖ്യമന്ത്രിയുടെ അവകാശവാദം നിലനിൽക്കുകയാണ് സപ്ലൈകോ വിപണിയിലെ പ്രതിസന്ധി. പക്ഷേ സബ്സിഡിയുള്ള ഈ 13 പകുതി സാധനങ്ങളും പലയിടത്തും കിട്ടാനില്ല. ഈ സാഹചര്യത്തിൽ വലിയ വിമർശനം ഉയർന്നതോടെയാണ് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാൻ സർക്കാർ ഇപ്പോൾ ഇടപെടൽ നടത്തുന്നത്. പൊതുവിപണിയിൽ വിലക്കയറ്റ രൂക്ഷമായതിനു പുറമെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി ഇനങ്ങൾ കിട്ടാനില്ലെന്ന വ്യാപക പരാതി കൂടി ഉയരുമ്പോഴാണ് കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തകളുമായിട്ട് എത്തുന്നത്. സംസ്ഥാന വ്യാപകമായിട്ട് 1,500 ഓണച്ചന്തകളാണ് ഈ മാസം 19 പ്രവർത്തനം തുടങ്ങുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാർ സബ്സിഡിയോടെ 13 നിത്യോപയോഗ സാധനങ്ങൾ, ആന്ധ്ര ജയാരി, കുറുവ, അതുപോലെ തന്നെ കുത്തരി, പച്ചരി, പഞ്ചസാര, ചെറുപയർ, വൻകടല, ഉഴുന്ന്, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, വെളിച്ചെണ്ണ, ഇനി അതുപോലെ തന്നെ കുറഞ്ഞ വിലയ്ക്ക് സേമിയ, പാലട, അരിയട, ചുമന്നുള്ളി, സവാള, ഉരുളക്കിഴങ്ങ്, കറിപ്പൊടികൾ, അരിപ്പൊടികൾ, തേയില എന്നിവയൊക്കെ തന്നെ വിലക്കുറവിൽ സപ്ലൈകോയിലെ അതേ വിലയിൽ സാധാരണക്കാരൻ ലഭ്യമാകുമെന്നാണ് സർക്കാർ വാഗ്ദാനം. നോൺ സബ്സിഡി സാധനങ്ങൾക്ക് പൊതുവിപണിയേക്കാൾ 10 മുതൽ 40% വരെ വിലക്കുറവ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. തിരക്ക് നിയന്ത്രിക്കാനായിട്ട് വിപണന കേന്ദ്രങ്ങളിൽ മുൻകൂർ കൂപ്പണുകൾ ഉൾപ്പെടെ നൽകുവാനായിട്ട് തീരുമാനമുണ്ട്. കൺസ്യൂമർ ഫെഡിന്റെ ത്രിവേണി സ്റ്റോറുകൾ, ജില്ലാ മൊത്ത വ്യാപാര സഹകരണ സ്റ്റോറുകൾ, പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾ എന്നിവ മുഖേനയാണ് ഇത്തരത്തിൽ ഓണച്ചന്തകൾ പ്രവർത്തിക്കുന്നത്. ഏതായാലും സാധനങ്ങൾ സ്റ്റോക്ക് എത്തിയില്ലെങ്കിൽ ഓണച്ചന്തകളെല്ലാം തന്നെ പ്രതിസന്ധിയിലാകും. ഇത്തവണ സാധാരണക്കാരുടെ ഓണം അവതാളത്തിലുമാകും. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.